തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി പ്രഖ്യാപിച്ച SNDP BJP ധാരണ പല ജില്ലകളിലും പൊളിഞ്ഞു. SNDPയുടെ ശക്തി കേന്ദ്രങ്ങളായ കൊല്ലത്തും ആലപ്പുഴയിലും സഖ്യം ഫലവത്തായില്ല. SNDPയുടെ നിർദ്ദേശം കീഴ്ഘടകങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തതാണ് സഖ്യം പൊളിയാൻ പ്രധാന കാരണം. SNDP ബന്ധം പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്തുമോ എന്ന ആശങ്കയിലാണ് BJP നേതൃത്വം. പ്രാദേശികമായ അസ്വാരസ്യങ്ങളാണ് ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട BJP SNDP സഖ്യം തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പലയിടത്തും പൊളിയാൻ കാരണം. കൊല്ലം കോർപ്പറേഷനിൽ 3 സീറ്റ് SNDPക്ക് നൽകാൻ പ്രാഥമിക ധാരണ എത്തിയിരുന്നെങ്കിലും പിന്നീടുള്ള ചർച്ചയിൽ പുരോഗതിയുണ്ടായില്ല. BJP ജില്ലാ നേതൃത്വം ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ വന്നതാണ് സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളുമായി മുന്നോട്ട് പോകാൻ കാരണമെന്നാണ് SNDPയുടെ വിശദീകരണം. അവരിവിടെ വന്നിരുന്നു എൻ്റെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞ എന്തെങ്കിലും ഒരു ധാരണയ്ക്ക് വല്ല സാധ്യത ഞാൻ പറയാം. ആദ്യം ഞാൻ SNDP യോഗം കൊല്ലം യൂണിയൻ്റെ ഈ 55 വാർഡുകളിൽ 3 മാത്രമായിട്ട് 3 പേരെ നിർത്തുന്നുണ്ട്. അവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥികളില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേണേൽ ആലോചിക്കാം, നിങ്ങൾ അന്ന് വന്ന് പറഞ്ഞ് വിട്ടു. പിന്നെ വന്നിട്ടുമില്ല, അവരെ മാറ്റിയിട്ടുമില്ല. എന്നാൽ മറ്റു സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥിക്ക് പിന്തുണ തേടി SNDP ശാഖായോഗങ്ങൾ വിളിച്ചു ചേർക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും പലതും തെറ്റിപ്പിരിഞ്ഞതോടെയാണ് പിന്നോട്ടു പോകാൻ കാരണമെന്നാണ് BJP പ്രാദേശിക നേതൃത്വം പറയുന്നത്. BJPയുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകളായ നായർ, മുന്നോക്ക സമുദായ വോട്ട് ബാങ്കുകളും ഉൾപ്പെടെ പൊളിയുമോ എന്ന ആശങ്കയും BJPയുടെ പിന്നോട്ടുപോക്കിന് ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട്. പ്രാദേശിക സാഹചര്യങ്ങൾ നോക്കി നിലപാട് സ്വീകരിക്കാനാണ് ഇപ്പോൾ SNDP നേതൃത്വം കീഴ്ഘടകങ്ങൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ. എന്നാൽ ചേർത്തല, ചെങ്ങന്നൂർ, കോഴിക്കോട് കോർപ്പറേഷൻ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്നിവിടങ്ങളിൽ ശക്തമായ BJP SNDP സഖ്യം നിലനിൽക്കുന്നുമുണ്ട്. ആദ്യഘട്ടത്തിലെ ധാരണ പൊളിഞ്ഞതോടെ SNDP ശാഖാ പ്രവർത്തകരും ആശയക്കുഴപ്പത്തിലാണ്. BJP സംസ്ഥാന പ്രസിഡന്റ് V മുരളീധരൻ അവകാശപ്പെട്ടതുപോലെ SNDPയുമായുള്ള ഇഴയെടുപ്പം താഴെത്തട്ടിൽ എത്തിയിട്ടില്ല എന്നതും വ്യക്തമായി കഴിഞ്ഞു. ഉമേഷ് ബാലകൃഷ്ണൻ, റിപ്പോർട്ടർ, കൊല്ലം.